ഇദാ ദുഇയാഹദുക്കും മിനൽ വലീമാ ഫൽയതിഹാ, വലീമയിലേക്ക് നിങ്ങളിൽ ഒരാൾ ക്ഷണിക്കപ്പെട്ടാൽ നിങ്ങൾ ചെല്ലണം. വമല്ലം യുജിബി ദഅവാ ഫഖദ് അസല്ലല്ലാഹു വറസൂലുഹു, ആ ദഅവയെ ആരെങ്കിലും അതിന് ഉത്തരം നൽകിയിട്ടില്ലെങ്കിൽ അവൻ അല്ലാഹുവിനോടും റസൂലിനോടും ധിക്കാരമാണ് കാണിച്ചത്. അപ്പൊ പോകൽ നിർബന്ധമാണ്, ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാണ്. ഭക്ഷണം വേണേ കഴിച്ചാൽ മതി, വേണ്ടേ കഴിക്കണ്ട. ഇതാ ദുഴിയാഹദുക്കും ഇലാ തഅമിൻ, ഒരു നിങ്ങളിൽ ഒരാൾ ഒരു ഭക്ഷണത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ ഫൽ യുജിബ്, അവൻ ഉത്തരം ചെയ്യട്ടെ. ഫഇൻ ശാഅ തഅമാ വഇൻ ശാഅ തറകാ, ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഭക്ഷിക്കട്ടെ, ഇല്ലെങ്കിൽ ഭക്ഷിക്കണ്ട. അപ്പൊ തന്നെ ക്ഷണിച്ച വ്യക്തിക്ക് മാനസികമായിട്ട് വിഷമമാകും ഒന്നും കഴിച്ചില്ലെങ്കിൽ എന്ന് തോന്നുമ്പോ കഴിക്കണം. അല്ല, തനിക്ക് തീരെ ആവശ്യമില്ല, എന്തെങ്കിലും കാരണങ്ങളുണ്ടോ അത് പറയാം. എന്നാലും ക്ഷണം സ്വീകരിക്കൽ അനിവാര്യമാണ്. എത്രത്തോളം നോമ്പുകാരനാണെങ്കിൽ പോലും ക്ഷണം സ്വീകരിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നോമ്പുകാരനാണെങ്കിൽ, നിർബന്ധ നോമ്പല്ല പറയുന്നത്, സുന്നത്ത് നോമ്പ്. ഇദാ ദുഇയാഹദുക്കും ഫൽയുജീബ്, നിങ്ങളിൽ ഒരാൾ ക്ഷണിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ഉത്തരം ചെയ്യട്ടെ. ഫഇൻ കാന മുഫ്തിറൻ ഫല്യത്അം, അവൻ നോമ്പില്ലാത്തവനാണെങ്കിൽ ഭക്ഷിക്കട്ടെ. വഇൻ കാന സായിമൻ ഫല്യുസല്ലി, നോമ്പുകാരനാണെങ്കിൽ അവൻ ദുആ ചെയ്യട്ടെ. കേട്ടോ, നോമ്പുകാരനാണെങ്കിൽ അവൻ എന്ത് ചെയ്യട്ടെ, ഭക്ഷണം വേണമെങ്കിൽ കഴിച്ചാൽ മതി, നോമ്പ് മുറിക്ക, നോമ്പ് മുറിക്ക, പിന്നെ ആ നോമ്പ് വേണമെങ്കിൽ വീട്ടിയാൽ മതി. ഇനി വീട്ടിക്കോളണം നിർബന്ധമല്ല, കാരണം സുന്നത്ത് നോമ്പ് ഒഴിവാക്കിയാൽ അത് വീട്ടൽ നിർബന്ധമല്ല. ദേവസരത്തിൽ ഫർള് നോമ്പോ ഒഴിവാക്കാൻ പാടില്ല, ഒഴിവാക്കിയാൽ വീട്ടൽ നിർബന്ധവുമാണ്. അപ്പോ ഭക്ഷണമൊന്നും കഴിക്കുന്നതിൽ നോമ്പുകാരനാണ്, എന്നാലും ആ ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ പറയുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ട നോമ്പുകാരനാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. ഇനി അതല്ല, അവർ നിർബന്ധിക്കേണ്, ആ പ്രത്യേകമായ സാഹചര്യമാണെങ്കിൽ നിങ്ങൾ ആ നോമ്പ് മുറിച്ചോളൂ, അതിന് വിരോധമില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ദഅവത്തിന്, ഒരു ക്ഷണത്തിന് വലിയ ക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹുവിലുള്ള വിശ്വാസവും പരലോക പ്രീതിയും ഒക്കെ നമ്മൾ നിയത്തും കൂടെ കരുതുകയാണെങ്കിൽ ആ വലിയ മക്ക് പങ്കെടുക്കുന്നതിലൂടെ ഭക്ഷണവും കഴിക്കാം, പരലോകത്ത് കൂലിയും കിട്ടുന്നു.